സുമലതയിറക്കി ജെ ഡി എസിനെയും കുമാരസ്വാമിയും അപമാനിച്ചുകൊണ്ട് ഓൾഡ് മൈസൂരു മേഖലയിൽ വോട്ട് ബാങ്ക് തുറക്കാമെന്ന് ബി ജെ പി കരുതേണ്ടെന്ന് മുൻ മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ മകനും നടനുമായ നിഖിൽ കുമാരസ്വാമി ഏഷ്യാനെറ്റ് ന്യൂസിനോട്. മുഖ്യമന്ത്രി പദവിയിലേക്ക് ഒരാളെ പോലും ചൂണ്ടിക്കാട്ടാനില്ലാത്ത ബി ജെ പി മുതിർന്ന പല നേതാക്കളെയും സീറ്റ് നൽകാതെ അപമാനിച്ചു. ദേവഗൌഡയുടെ പേരക്കുട്ടിയായതുകൊണ്ട് മാത്രം താൻ ജയിക്കില്ല എന്ന് തിരിച്ചറിയുന്നുണ്ടെന്നും ജനങ്ങൾക്കായി അക്ഷീണം പ്രവർത്തിക്കുമെന്നും നിഖിൽ പറയുന്നു. കുമാരസ്വാമിക്കൊപ്പം ജെ ഡി എസിന്റെ റാലികളിൽ നിഖിലിന്റെ മുഖവും നിറയുന്നു. വലിയ രാഷ്ട്രീയ പ്രവർത്തന പരിചയമില്ലാതിരുന്ന നിഖിലിനെ 2019 ഉറച്ച കോട്ടയായ മണ്ഡിയിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച ജെ ഡി എസിന് കിട്ടിയ അടിയായിരുന്നു എതിർ സ്ഥാനാർത്ഥി സുമലതയുടെ വമ്പൻ വിജയം. ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ജെ ഡി എസ് ഇത്തവണ ശ്രദ്ധിക്കുന്നുണ്ട്. തോൽവിക്ക് പിന്നാലെ ജെ ഡി എസിന്റെ യുവസംഘടനയിൽ നിന്ന് നിഖിൽ പ്രവർത്തിച്ചു തുടങ്ങി. ദേവഗൌഡയുടെ പേരക്കുട്ടിയായതുകൊണ്ട് മാത്രം ജയിക്കില്ലെന്നറിയാമെന്ന് നിഖിൽ. Because when you come into BJP, when you take Congress, see everybody's sons and grandsons, everybody there in politics. But at the end of the day, it is left on people how they accept us. They would only accept us not because I'm so-and-so's grandson or so-and-so's son. സുമലതയുടെ പേര് പോലും പറയാതെയാണ് നിഖിൽ സംസാരിക്കുന്നത്. ഓൾഡ് മൈസൂരുവിലേക്ക് കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിയില്ലെന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്നു നിഖിൽ. I don't want to take her name. But I think they're using her just so that she talks small about our party and about Mr. Kumar Swami ji. കുടുംബയോഗങ്ങളിൽ സംസാരിച്ചും പ്രചാരണം സജീവമാക്കിയും ശക്തി കേന്ദ്രമായ രാമനഗരയിൽ നിന്ന് നിഖിലിന്റെ വിജയം ഉറപ്പാക്കാൻ കളത്തിലിറങ്ങി പണിയെടുക്കുന്നു പ്രവർത്തകർ. രാമനഗരയിൽ നിന്ന് അജീഷ് വെഞ്ഞാറമൂടിനൊപ്പം സാവിത്രി, ഏഷ്യാനെറ്റ് ന്യൂസ്.